ഒരു ആഡ്സോ ഒരു പ്രൊമോഷനോ ഒന്നുമില്ല. സിംഗിൾ സിലിണ്ടറിൽ ഇത്രയും നല്ല എക്സോസ്റ്റ് നോട്ട് ഉള്ള ഒരു ബൈക്ക്. ഈ മഴയത്ത് ഒരു റൊമാൻറ്റിക് പാട്ടൊക്കെ കേട്ട് പോണ ഒരു സുഖമുണ്ടല്ലോ. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ന്യൂ വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മളെ കൂടെയുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ മഹേന്ദ്രേര മോജോ എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഒരു ആഡ്സോ ഒരു പ്രൊമോഷനോ ഒന്നുമില്ലാതെ ബൈക്ക് പ്രാന്തന്മാരുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു ബൈക്കുണ്ട്. അതാണ് ഈ മഹേന്ദ്രേര മോജോ എന്ന് പറയുന്ന ഈ മോഡൽ. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. മഹേന്ദ്ര അവതരിപ്പിച്ചിരിക്കുന്നത് 2015 മുതൽ 2019 വരെ ഉള്ള ഒരു കാലഘട്ടത്തിലാണ് ഈ ഒരു മോഡൽ ഇറക്കിയിരുന്നത്. ഇപ്പോൾ വരുന്നത് മോജോ ABS എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഈ ഒരു വണ്ടി 2017 വണ്ടിയാണ്. കാണാനൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വണ്ടിയാണ് മഹേന്ദ്ര മോജോ എന്ന് പറയുന്നത്. ഡ്യൂക്ക് 200 എടുത്ത സമയത്ത് ഞാൻ ഈ ഒരു വണ്ടി മേടിക്കാനായിട്ടും കുറേ ട്രൈ ചെയ്തു, പക്ഷേ വണ്ടി എങ്ങും കിട്ടായില്ല. കിട്ടിയാൽ തന്നെ ഒടുക്കത്തെ വിലയാണ് അവർ പറയുന്നത്. നല്ല റേറ്റിംഗ് കാര്യങ്ങൾ ഇപ്പോഴും ഉണ്ട് മോജോ XT എന്ന് പറയുന്ന ഒരു മോഡലിന്. മോജോ എന്നൊരു കോൺസെപ്റ്റ് തന്നെ കാട്ടുജാതി എന്ന് പറയുന്ന ഒരു തീം ഇംപ്ലിമെൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഹെഡിന് ഒരു മൂങ്ങേര സാദൃശ്യമുള്ള രണ്ട് കണ്ണുകളായിട്ടാണ് ഹെഡ്ലൈറ്റ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ എടുത്തു പറയാനുള്ളതെന്ന് പറഞ്ഞാൽ സിംഗിൾ സിലിണ്ടറിൽ ഇത്രയും നല്ല എക്സോസ് നോട്ടുള്ള ഒരു ബൈക്ക് ഉണ്ടാന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടില്ലെന്ന് തന്നെ പറയേണ്ടി വരും. അത്രയ്ക്ക് സ്വീറ്റായിട്ടും അത്രയ്ക്ക് ലൗഡായിട്ടുള്ള ഒരു സ്റ്റോക്ക് എക്സോസ് നോട്ട് തരുന്ന ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഈ മഹേന്ദ്രേര മോജോ XT എന്ന് പറയുന്നൊരു മോഡലാണ്. ഫ്രണ്ട് സെക്ഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഹാലജൻ ബൾബോട് കൂടിയിട്ടുള്ള രണ്ട് ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ 143 mm USD ഫോർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ 320 mm ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെയാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് ABS മോഡലല്ല, ഇത് ABS വരുന്നില്ല. അതുമാത്രമാണ് ഇതിനൊരു പോരായ്മ എന്ന് പറയാം. ഇത്രയും പവറുള്ള ഒരു വണ്ടിക്ക് ABS പോലുള്ള ഒരു ബ്രേക്കിംഗ് സിസ്റ്റം കൊടുത്തിരുന്നെങ്കിൽ ഇത്തിരി കൂടെ ബെറ്റർ ആയാലും. ഫ്രണ്ട് ടയർ സെക്ഷൻ നോക്കുകയാണെങ്കിൽ 110/80/17 എന്ന് പറയുന്ന സൈസും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ 174 mm ആണ് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ വണ്ടി ഇപ്പോൾ ഓഫ്റോഡ്, ഇതിൻ്റെ ഓണർ ഇപ്പോൾ ഓഫ്റോഡ് ഉറുമ്പിക്കര പോയിട്ട് കുറച്ച് ഓഫ്റോഡൊക്കെ അടിച്ച് നല്ല കപ്പൊക്കെ അടിച്ചിട്ടിരിക്കുന്ന വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കുറച്ച് മെയിൻ്റെനൻസ് ഒക്കെ ഉണ്ട്. ഇതൊരു സ്പോർട്സ് ടൂറർ കാറ്റഗറിയിലാണ് ഈ ഒരു വണ്ടി വരുന്നത് കേട്ടോ. അത്രയ്ക്കും റൈഡിംഗ് കംഫർട്ട് തരുന്ന ഒരു വണ്ടിയാണ് ഈ മോജോ എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ എഞ്ചിൻ്റെ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ 295 cc വരുന്ന ഒരു എഞ്ചിനാണ് ഇതിനകത്ത് വരുന്നത്. അതുപോലെ തന്നെ 28 bhp പവറാണ് ഈ ഒരു എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. 30 NM ടോർക്കുമാണ് ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് പറയും. പിന്നെ സൈഡിലായിട്ട് എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ കാണാം. ഡ്യുവൽ എക്സോസ്റ്റ് ആണ് കേട്ടോ, രണ്ട് സൈഡിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ അത്രയും ലൗഡും അത്രയും സ്വീറ്റും ആയിട്ടുള്ള സൗണ്ടാണ് സിംഗിൾ സിലിണ്ടറിൽ ഈ വണ്ടിക്ക് കിട്ടുന്നത്. പിന്നെ ബേക്ക് ബ്രേക്കിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ 240 mm വരുന്ന ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ബ്രേക്കും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ടയർ സൈസ് എന്ന് പറയുന്നത് 150/60/17 എന്ന് പറയുന്ന ടയർ സൈസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതിനകത്ത് ഇപ്പോൾ കിടക്കുന്ന ഇത്തിരി അലുപ്പമുള്ള ടയറാണ് ഇതിനകത്ത് കിടക്കുന്നത്. ടെയിൽ സെക്ഷനിലോട്ട് നോക്കുകയാണെങ്കിൽ LED ടെയിൽ ലാമ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, എനിക്ക് ഈ ഒരു പോർഷൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ ടെയിൽ ലാമ്പ് ഒരു രക്ഷയില്ലാത്ത ടെയിൽ സെക്ഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ചിലവർക്ക് ഇതിന് കുറ്റി വളരെ നെഗറ്റീവായിട്ടുള്ള കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പക്ഷേ കുഴപ്പമില്ല. പിന്നെ സീറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, എത്ര ദൂരം വേണമെങ്കിലും നമുക്ക് ഇരുന്ന് ഓടിക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. അതുപോലെ തന്നെ പില്യൻ സീറ്റായാലും നല്ല കംഫർട്ട് വരുന്ന സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ടാങ്കിൻ്റെ ഭാഗത്തോട്ട് പോകുകയാണെങ്കിൽ 21 L വരുന്ന ടാങ്കും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നത്. ഒരു ടൂറർ എന്നുള്ള നിലയിൽ 21 L ടാങ്ക് ഇതിനകത്ത് നല്ലൊരു കാര്യമാണ്. മൈലേജ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 25 mileage ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട്, കിട്ടുന്നുണ്ട്. ഈ ഒരു വണ്ടിയുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് 165 kg ആണ്. നിങ്ങൾ പുറമേ നിന്ന് നോക്കാൻ നേരത്ത് ഇത് ബൾക്കിയായിട്ട് ഒരു വണ്ടിയായിട്ട് ഫീൽ ചെയ്യും, പക്ഷേ അങ്ങനെയല്ല. ഇത് ഓടിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ കംഫർട്ടായിട്ട് ഇത് കൊണ്ട് നടക്കാൻ പറ്റുന്നുണ്ട്. ട്രാഫിക്കിലായാലും എല്ലാം നമുക്ക് നല്ല കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ മീറ്ററിൻ്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു സ്പീഡോ മീറ്റർ, അതുപോലെ തന്നെ ഒരു ക്ലോക്ക്, ഒരു RPM gauge, ഒരു ന്യൂട്രൽ ഫ്യൂവലിൻ്റെ അത് സൈഡ് സ്റ്റാൻഡ്, അത്രയൊക്കെയാണ് ഇതിനകത്ത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഓടോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു ടോപ്പ് സ്പീഡ് അതൊക്കെ കാണിച്ചിട്ടുള്ളൂ. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ ഒരു സീറ്റ് ഹൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ 815 mm ആണ് സീറ്റ് ഹൈറ്റും കാര്യങ്ങളും വരുന്നത്. അത്യാവശ്യം കാല് കുത്തിയൊക്കെ നല്ല കംഫർട്ടായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റും. എനിക്ക് നല്ല രീതിയിൽ ഇത് അതിൽ ഉറപ്പിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ട്. വലിയ സീനും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഞാൻ ഇതിൻ്റെ എക്സോസ്റ്റ് നോട്ട് ഒന്ന് കേൾപ്പിച്ച് തരാം.
ഈ മഴയത്ത് നിന്നാണ് ഇപ്പൊ വ്ളോഗ് ചെയ്യുന്നത്. ഓടിച്ചോണ്ട് സംസാരിക്കാം. പിന്നെ ഒരു നെഗറ്റീവ് പറയാനായിട്ട് ഇതിനകത്ത് ക്ലച്ച് പിടിച്ചാലേ ഓൺ ആവുള്ളൂ കേട്ടോ. ആ ഒരു നെഗറ്റീവ് ഉണ്ട്. സമയത്ത് ഇതിന് വെയിറ്റ് ഉള്ളതായിട്ട് ഒന്നും തോന്നത്തില്ല കേട്ടോ. അത്ര കംഫർട്ട് ആയിട്ടാണ് ഇതിനകത്ത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. വെയിറ്റ് എന്ന് പറയുന്ന സാധനം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല മഴയുണ്ടായിരുന്നു. മോനെ മാറി ഇക്കടാ കുട്ടാ. ഈ ഒരു വണ്ടി നമുക്ക് അത്ര കംഫർട്ടായിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പൊ എന്തോ ഇതിനൊരു ചെറിയ മിസ്സിംഗ് ആണൊക്കെ ഫീൽ ചെയ്യുന്നു. എന്താണെന്ന് അറിയാൻ വയ്യ. ഒരു 130 എന്ന് പറയുന്ന ഒരു സ്പീഡ് റേഞ്ച് ഒക്കെ ഇതിനകത്ത് ഒരു സിമ്പിളായിട്ട് കയറാൻ പറ്റും കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സ്മൂത്തായിട്ടും അത്രയ്ക്ക് റിഫൈനുമായിട്ടാണ് ഇതിൻ്റെ എഞ്ചിൻ സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓടിക്കുന്ന സമയത്ത് ഒരു ലാഗോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അത്രയ്ക്ക് സ്മൂത്താണ് വണ്ടി ഓടിക്കാൻ. നമുക്കൊരു 300 കിലോമീറ്ററൊക്കെ നമുക്ക് കൂളായിട്ട് ഹൈവേയിൽ ക്രൂസ് ചെയ്ത് പോകാൻ പറ്റും. ഓ മൈ ഗോഡ്, ഓടിക്കുന്ന ട്രാഫിക്. ആൾക്കാരൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും കേട്ടോ. ഇത് ഒരുപാടൊന്നും വണ്ടി ഇല്ലാത്തതുകൊണ്ട് ആൾക്കാരൊക്കെ പെട്ടെന്ന് അട്രാക്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു കളർ. പിന്നെ ഇതൊരു യെല്ലോ കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആൾക്കാരെ കണ്ണി പിടിക്കും ഈ ഒരു കളർ. നല്ല വൈഡായിട്ടുള്ള ഹാൻഡിൽ ബാറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ നമുക്ക് ഒരു കൈവേദനയ്ക്കോ അതേ കണക്ക് തന്നെ നടുവേദനയ്ക്കോ ഒന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. നല്ല കൂളായിട്ട് എത്ര ദൂരം വേണമെങ്കിലും നല്ല കംഫർട്ടായിട്ട് ഇരുന്ന് ഓടിക്കാൻ പറ്റുന്നുണ്ട്. സീറ്റിൻ്റെ കാര്യത്തിൽ അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അതിനകത്ത് വരുന്നത്. മഴ പെയ്തിരിക്കുന്നതുകൊണ്ട് റോഡൊക്കെ നനഞ്ഞു കിടക്കുക. ഇപ്പോഴും ഈ ഒരു വണ്ടിക്ക് മോഹവില എടുത്ത് വരെ എടുക്കാൻ ആൾക്കാർ ഒരുപാടുണ്ട്. ഈ ഹൈവേയിൽ ക്രൂസ് ചെയ്യാനാണ് കേട്ടോ ഏറ്റവും കംഫർട്ടായിട്ട് തോന്നുന്നത്. ഈ വണ്ടിക്ക് ഇപ്പോൾ എന്തോ ഒരു മിസ്സിംഗ് ഉണ്ട്. അമ്മാരെ ഇപ്പോൾ ഉറുമ്പിക്കര ഓഫ് റോഡൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് വന്നേക്കോ. അപ്പം ഇതൊന്ന് ശരിയാക്കണമെന്ന് പറഞ്ഞു. ഞാൻ ശരിയാക്കുന്ന മുമ്പെയാണ് വണ്ടി മേടിച്ചുകൊണ്ട്, എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വണ്ടി മേടിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത്. ഇപ്പോൾ ചെറിയ മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു വണ്ടി നിങ്ങൾ കണ്ണും കൂട്ടി പോയി എടുത്തോ. വേറെ ഒന്നുമല്ല, കംപ്ലൈൻ്റ് ഇല്ലാത്ത വണ്ടി. കാരണം ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരിക്കലും കൊടുക്കാം. ഈ ഒരു വണ്ടി മേടിച്ച ഒരു ഉറപ്പായിട്ട് ഇത് ഞാൻ സെയിൽ ചെയ്യുന്നത് കണ്ടിട്ടില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല വണ്ടിയാണ്. എല്ലോ ക്രൂയിസർ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. അവനാണ് ഇപ്പോൾ എനിക്ക് ഇത് റിവ്യൂ ചെയ്യാനായിട്ട് തന്നത്. നല്ല രീതിയിലാണ് കേട്ടോ അവൻ കൊണ്ടു നടക്കുന്നത്. കുറേ മെയിൻ്റെനൻസ് ഒക്കെ അവൻ ചെയ്ത് നല്ല രീതിയിലാണ് കൊണ്ടു നടക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഷോറൂമും കാര്യങ്ങളൊക്കെ ഒന്നേ കോഴിക്കോട് അല്ലെങ്കിൽ ആലുവയിലാണ് ഇതിൻ്റെ ഷോറൂം ഉള്ളത്. സർവീസും സെയിൽസും എല്ലാം ഉള്ളത്. അത് മാത്രമാണ് ഇതിനകത്ത് ഒരു നെഗറ്റീവ് എന്ന് പറയാനുള്ളത്. നമുക്ക് നിർത്തിയിട്ട് സംസാരിക്കാം. ഈ ഒരു വണ്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വണ്ടിയുടെ വിശേഷമായിട്ട് കാണുന്നവരെ ബൈ ബൈ.